സാമ്പത്തിക പ്രതിസന്ധി കടുത്തതോടെ ഇരുട്ടിൽ തപ്പുകയാണ് പാകിസ്ഥാൻ. പണപ്പെരുപ്പവും കടക്കണിയും പരിഹരിക്കുന്നത് പരാജയപ്പെട്ടതോടെ ഇനി എന്ത് എന്ന ചോദ്യമാണ് പാകിസ്ഥാനിൽ ബാക്കിയാകുന്നത്. പ്രതിസന്ധി മുറുകുന്നതനുസരിച്ച് പാകിസ്ഥാനിൽ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധവും ശക്തമാകുന്നുണ്ട്. ഇതിനിടയിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പൊതുജനങ്ങൾ തമ്മിൽ തല്ലുന്നതും സാധാരണ കാഴ്ചയായി മാറിക്കഴിഞ്ഞു. പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി അനുദിനം പരിതാപകരമായ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഈ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ കരുതൽ ധനശേഖരത്തിൽ ഇനി ബാക്കിയുള്ളത് 3 ആഴ്ചത്തെ ചെലവിനുള്ള പണം മാത്രമാണ്. കടക്കണിയിൽ നട്ടം തിരിയുമ്പോഴായിരുന്നു പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് മഹാപ്രളയം ഉണ്ടാകുന്നത്. പ്രളയ പ്രതിസന്ധി പാകിസ്ഥാനെ തകർച്ചയുടെ വാരിക്കുഴിയിലേക്കാണ് തള്ളിവിട്ടത്. നിലവിൽ GDP പല മടങ്ങ് കടമുള്ള പാകിസ്ഥാന് കടക്കണിയിൽ നിന്ന് കരകയറണമെങ്കിൽ മറ്റു രാജ്യങ്ങൾക്ക് അനിയണം. നേരത്തെ പ്രതിസന്ധി മറികടക്കാനായി നികുതികളും വൈദ്യുത ചാർജും വെള്ളക്കരവും പാകിസ്ഥാൻ ഭരണകൂടം വർദ്ധിപ്പിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ കടം വീട്ടാനായി സ്വന്തം രൂപയുടെ വില നിയന്ത്രണാവകാശം വിപണിക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു പാകിസ്ഥാൻ. ഇതോടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ 2-ാമത്തെ വില തകർച്ചയാണ് പാകിസ്ഥാൻ രൂപ നേരിട്ടത്. $1 255 പാകിസ്ഥാനി രൂപ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. പല മാർക്കറ്റുകളിലും ഗോതമ്പ് മാവിന് വരെ 3000 രൂപയോളമാണ് വില വർദ്ധിച്ചിരിക്കുന്നത്. 2 പതിറ്റാണ്ടിനിടെ 5 തവണ IMF നിന്ന് ഭീമമായ തുക പാകിസ്ഥാൻ കടം വാങ്ങിയിരുന്നു. പുതിയ പ്രതിസന്ധി മറ്റൊരു ഭീമമായ കടമെടുക്കൽ പ്രതിസന്ധിയിലേക്ക് പാകിസ്ഥാനെ വലിച്ചടിപ്പിച്ചു കഴിഞ്ഞു. പാകിസ്ഥാന്റെ നിലവിലെ പ്രതിസന്ധിയിൽ 2022 മഹാപ്രളയത്തിന്റെ പ്രത്യാഘാതം നിഴലിക്കുന്നുണ്ട്. അതോടൊപ്പം ആഗോള സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രത്യാഘാതങ്ങളും പാകിസ്ഥാനെ ബാധിച്ചിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ആഗോള കെടുതികളും പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഇപ്പോഴത്തെ ഈ വലിയ തകർച്ചയിൽ ഒരു ഘടകമായിട്ടുണ്ട്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ അസ്ഥിരതയും അവർ നേരിടുന്ന പ്രതിസന്ധിയിൽ പ്രധാന ഘടകമാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ 5 പ്രധാനമന്ത്രിമാരാണ് രാജ്യത്ത് മാറി മാറി വന്നത്. കാലാവധി പൂർത്തിയാക്കാൻ കഴിയാത്ത സർക്കാരുകൾ, ഇടയ്ക്കിടെയുള്ള പട്ടാള ഭരണം, പാകിസ്ഥാന്റെ തകർച്ചയിൽ രാഷ്ട്രീയ അസ്ഥിരതയുടെ ഇത്തരം അനിശ്ചിതാവസ്ഥകൾക്കും പങ്കുണ്ട്. രാഷ്ട്രീയ കിടമത്സരത്തിനിടെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുറപ്പിക്കാൻ മാറി മാറി വന്ന സർക്കാരുകൾ വാരിക്കോരി സൗജന്യങ്ങളും സബ്സിഡികൾ പ്രഖ്യാപിച്ചതും പാക് സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയായി. ആഗോള സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്ത് പാകിസ്ഥാൻ ഇനി എങ്ങനെ അതിജീവിക്കും എന്നത് വലിയൊരു ചോദ്യമായി മാറുന്നുണ്ട്.